എൻ്റെ നാട്ടിൽ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയാണ്, ഫ്രഷാണ്, എല്ലാവർക്കും കാണാം കേട്ടോ. ഭയങ്കര കാറ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മരങ്ങൾ പലയിടത്തും വീണു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജോയ് ഡേവിഡ്, തൃശ്ശൂരിൽ നിന്ന്. ഞാൻ ഇന്ന് കാലത്ത് വന്നിട്ടില്ല, ഇപ്പോൾ വരുന്നുള്ളൂ. ഭീകരമായൊരു മഴയും കൊണ്ടാണ് വരുന്നത്. ഞാനും എൻ്റെ വൈഫും കാലത്ത് ഹോസ്പിറ്റലിൽ പോയിരിക്കുമായിരുന്നു. ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട്, സുഖമായി പോണു, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, എല്ലാവർക്കും ഈ മഴ ഹാപ്പി മഴ. ഓക്കെ, ശരി എന്നാൽ.